അപ്പോൾ നമുക്ക് ഇന്നത്തെ യാത്ര തുടങ്ങിയല്ലേ. ഇന്ന് രസകരമായ ഒരു യാത്രയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നമ്മളെ ആട്യൻപാറ വെള്ളച്ചാട്ടവും ജലവൈദ്യുത പദ്ധതിയും ഒന്ന് സന്ദർശിച്ച് വരാം. ഇത് വളരെ സുപരിചിതമായ ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ നാട്ടുകാർക്ക്. അതായത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ മേഖലയിലുള്ള ആളുകൾക്കെല്ലാം വളരെ സുപരിചിതമായ ഒരു വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ പ്രകൃതി കനിഞ്ഞരുളിയ ഒരു സംഭവം തന്നെയാണ് ആട്യൻപാറ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. അപ്പം നിലമ്പൂരിൽ നിന്നും ഒരു 15 കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം ആട്യൻപാറ വെള്ളച്ചാട്ടത്തിൽ എത്തുവാൻ. അതായത് അകമ്പാടത്തിൽ നിന്നും തിരിഞ്ഞ് ഒരു 8 കിലോമീറ്റർ എരുമമുണ്ട എന്ന സ്ഥലത്തിലേക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ അവിടെ വെച്ച് മുരിക്കാഞ്ഞിരം എന്ന ഒരു സ്ഥലത്തെത്തും. അവിടെ നിന്നും മുകളിലേക്ക് ഒരു റോഡ് കാണാം. ഏതൊരാളോടും ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ അവിടെ സൈൻ ബോർഡ് ഉണ്ട്, ആ സൈൻ ബോർഡ് കണ്ടാലും നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതായി മുകളിലേക്ക് കയറുന്നു. അത്യാവശ്യം കുത്തനെയുള്ള കയറ്റം തന്നെയാണ് കയറാനുള്ളത്. അപ്പോൾ വണ്ടി ഫസ്റ്റ് ഗിയറിലോ സെക്കൻഡ് ഗിയറിലോ ഇട്ട് കയറാം. അത് ബൈക്കായാലും ശരി കാറായാലും ശരി. അപ്പോൾ നമ്മൾ ജലവൈദ്യുത പദ്ധതിയുടെ അടുത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വെള്ളച്ചാട്ടവും നയനമനോഹരമായ കാടുകൾ, അതുപോലെ തന്നെ ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന കാടുകളും മലകളും എല്ലാം കൂടിച്ചേർന്ന ഒരു അതിസുന്ദരമായ ഒരു സ്ഥലം. പ്രത്യേകിച്ച് ഈ ഒരു സീസണിൽ, അതായത് ഡിസംബർ ടു ഒരു ഫെബ്രുവരിയൊക്കെ വരെയൊക്കെ നല്ല രസകരമായ ഒരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ് ഈ പറയുന്ന ആട്യൻപാറ വെള്ളച്ചാട്ടം. നമ്മുടെ ടൂറിസ്റ്റ് ഭൂപടത്തിൽ വളരെയധികം പ്രാധാന്യത്തോടു കൂടി സ്ഥാനം പിടിച്ച ഈ ആട്യൻപാറ വെള്ളച്ചാട്ടം എന്തുകൊണ്ടും നമ്മൾ സന്ദർശിക്കേണ്ട ഒരിടം തന്നെയാണ്. ഏതാണ്ട് ഇനി കുറച്ചുകൂടി ദൂരം പോയാൽ ആട്യൻപാറ വെള്ളച്ചാട്ടത്തിൻ്റെ കൗണ്ടറും അതുപോലെ തന്നെ വിശാലമായ പാർക്കിങ്ങും ഒക്കെ കാണാം. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും സന്ദർശകർ നിത്യേന ഇവിടെ ഇപ്പോൾ വന്നു പോകുന്നുണ്ട്. പ്രത്യേകിച്ച് കുട്ടികൾ, കോളേജുകളിൽ നിന്നും അതുപോലെ തന്നെ സ്കൂളുകളിൽ നിന്നൊക്കെ കുട്ടികളും ഇവിടെ സന്ദർശനം നടത്തുന്നുണ്ട്. ഏത് സന്ദർശനം നടത്തിയാലും വളരെ മേൽനോട്ടത്തോടു കൂടിയുള്ള ഒരു സന്ദർശനമാണ് നമ്മുടെ ജീവിതത്തിനും തടിക്കും നല്ലത്. അല്ലെങ്കിൽ ഇവിടെ 22ഓളം ജീവനുകൾ ഇതുവരെ പൊലിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് വളരെ കെയർലെസ് ആയിട്ട് നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങുക, അതുപോലെ തന്നെ ലഹരി ഉപയോഗിച്ച് ഇറങ്ങുക, അതുപോലെ തന്നെ വഴുവഴുപ്പുള്ള പാറകളിലൊക്കെ വളരെ ശ്രദ്ധയില്ലാതെ ഇറങ്ങുകയൊക്കെ ചെയ്യുകയാണെങ്കിലാണ് ഇത്തരം അപകടങ്ങൾ സംഭവിക്കുക. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക. ടിക്കറ്റ് കൗണ്ടർ 2 ടിക്കറ്റാണ് ഇവിടെ കിട്ടുക. ഒന്ന് വൈദ്യുത പദ്ധതി സന്ദർശിക്കാനുള്ള ഒരു ടിക്കറ്റ് 10 രൂപ, അതുപോലെ തന്നെ വാട്ടർഫാൾ സന്ദർശിക്കാൻ 10 രൂപ, അങ്ങനെ 20 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, കരകൗശല വസ്തുക്കൾ, അതുപോലെ തന്നെ നാടൻ വിഭവങ്ങൾ, നാടൻ ഭക്ഷണ വിഭവങ്ങൾ, അതുപോലെ തന്നെ കുളിക്കാൻ ആവശ്യമായ തോർത്ത്, അതുപോലെ തന്നെ സ്ലിപ്പറുകൾ ഒക്കെ കാണാം, നമുക്കിവിടെ ലഭിക്കും. ഇതാ നമ്മളെ വെൽക്കം ചെയ്യുന്നത് ഇവിടെ സ്ഥാപിച്ച് വെച്ച ഒരു ആദിമ മനുഷ്യൻ്റെ രൂപം. എന്നെ തുടരുത് എന്നൊക്കെ അതിൻ്റെ മേലെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ആരും കാണാതെ ഒന്ന് തൊട്ട് നോക്കി കേട്ടോ, ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങി നേരെ എൻട്രി എന്ന ഒരു കെട്ടിടത്തിനുള്ളിലൂടെയാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത്.
വളരെ രസകരമായ കാലാവസ്ഥ. അതായത് ഈ ജനുവരിയിൽ ഒരു തണുപ്പിൻ്റെ ഒരവസ്ഥയാണുള്ളത്. രാവിലെയും അതുപോലെ തന്നെ ഏത് ഉച്ച സമയത്തും നല്ല തണുപ്പാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ യാത്ര വളരെ രസകരമാണ്. പിന്നെ അതാ സ്റ്റെപ്പുകൾ ഇറങ്ങി പോകുന്നു. ഇവിടെ പൂവുകൾ പറിക്കരുത്, ചെടികൾ പറിക്കരുത് എന്നൊക്കെ വെണ്ടക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും ആരും കാണാതെ ആളുകൾ പൂവ് പറിക്കുന്നുണ്ട് എന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞു. ഇതാ ഒരു സ്വാഭാവിക വനവും അതുപോലെ തന്നെ അതിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ചെടികളും മറ്റു സസ്യജാലങ്ങളും ഒക്കെ കാണാം. അതുപോലെ തന്നെ ഒരു കൂടാരം ഇതാ നമ്മളെ സ്വാഗതം ചെയ്തു മുന്നോട്ട് പോകുന്നു. സ്റ്റെപ്പുകളൊക്കെ ഇപ്പോൾ അടിപൊളിയാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് ടൂറിസം മേഖലയിൽ വികസനത്തിൻ്റെ പാതയിൽ തന്നെയാണ് എന്ന് വിളിച്ചോതുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് എനിക്കവിടെ കാണാൻ കഴിഞ്ഞത്. ഞാൻ ഏതാണ്ട് ഒരു 5-6 വർഷം മുമ്പ് അവിടെ സന്ദർശിച്ചിരുന്നു. അന്ന് ഇത്രയധികം സജ്ജീകരണങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. മുളയരി പായസവും അതുപോലെ തന്നെ സ്പെഷ്യൽ അവിൽ മിൽക്ക്, അതുപോലെ തന്നെ മറ്റു നാടൻ വിഭവങ്ങൾ ഒക്കെ അവിടെ ലഭിക്കും. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നതും നമുക്ക് ഇവിടെ വരുമ്പോൾ സാധ്യമായ കാര്യമാണ്. അതുപോലെ തന്നെ ഇറിഗേഷൻ കാര്യമായി നടക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അതായത് ചെടികളും പൂന്തോട്ടങ്ങളുമൊക്കെ പരിപാലിക്കുന്നതിൻ്റെ ഭാഗമായി വെള്ളം ഇറിഗേറ്റ് ചെയ്ത് പല ഭാഗങ്ങളിലേക്കും എത്തിക്കുന്നതായിട്ടൊക്കെ കണ്ടു. ഇതാ നമ്മുടെ നയന മനോഹരമായ കാഴ്ച ആരംഭിക്കുന്നു. അവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് ഒരു പ്രിക്കോഷൻ ബോർഡാണ് അവിടെ ഉള്ളത്. അതായത് പുഴയിലേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതുപോലെ തന്നെ അവിടെ ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്തൊക്കെയാണ് എന്നൊക്കെ ആ ബോർഡിൽ എഴുതി വെച്ചിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ 22 ആളുകൾ അവിടെ മരണമടഞ്ഞിരിക്കുന്നു എന്നും ഒക്കെ ആ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിന് ചുറ്റും പ്രൈവറ്റ് തോട്ടങ്ങളും റബ്ബർ തോട്ടങ്ങളും അതുപോലെ തന്നെ കവുങ്ങ് തോട്ടങ്ങളും ഒക്കെ ഉണ്ട്. എങ്കിലും ഇത് ഒരു സംരക്ഷിത മേഖലയായിട്ട് ഗവൺമെൻറ് പ്രഖ്യാപിക്കുകയും അതുപോലെ തന്നെ പരിപോഷിപ്പിച്ചു വരികയും ചെയ്യുന്നതായി കാണുന്നു. ഇതാ കാഴ്ച ആരംഭിക്കുകയായി. ആദ്യം നമ്മൾ ആ ചെറിയ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിന്നും വലിയ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകുന്നു. ഇത് വർഷകാലങ്ങളിലാണ് കാണുന്നതെങ്കിൽ അതിമനോഹരവും, അതായത് ഏതാണ്ട് ഭയങ്കര ശക്തിയിൽ മുകളിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ആ ഒരു നയാഗ്ര വെള്ളച്ചാട്ടം ഒക്കെ എങ്ങനെയൊക്കെയാണോ താഴേക്ക് പതിക്കുന്നത് അത്രയൊക്കെ ശക്തിയിൽ ഇങ്ങനെ താഴേക്ക് പതിക്കുന്നതൊക്കെ കാണാം. അതുപോലെ തന്നെ അത് വെള്ളം താഴേക്ക് ചാടുമ്പോൾ അതിൽ നിന്നും പൊങ്ങി വരുന്ന ഒരു തരം പുക, ഒരു തരം വൈറ്റ് സ്നോ കാണാം. അത് വളരെ രസകരമാണ് ആ കാഴ്ച. പിന്നെ ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ ഏതാക്കണം ബാരിക്കേഡൊക്കെ കെട്ടി സ്ഥാപിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, വളരെ രസകരമായ ഒരു കാഴ്ച തന്നെയാണ് അതൊക്കെ. പിന്നെ ഇതാ ഒരു നാച്ചുറൽ പൂൾ, ഒരു സ്വിമ്മിംഗ് പൂൾ. കുളിക്കേണ്ടവർക്ക് കുളിക്കാം, നീന്തേണ്ടവർക്ക് നീന്താം, മുകളിൽ നിന്ന് താഴേക്ക് ചാടേണ്ടവർക്ക് ചാടാം. പക്ഷേ നമ്മുടെ തടി സൂക്ഷിക്കുക, അത്രയേ പറയാനുള്ളൂ. കാരണം യാതൊരു ഗ്യാരണ്ടിയുമില്ല. അതായത് വളരെയധികം സ്ലിപ്പിയായ ഒരു പാത തന്നെയാണ്. കാരണം വർഷങ്ങളായി അതിൻ്റെ മുകളിലൂടെ വെള്ളം ഒഴുകി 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 അതിങ്ങനെ വളരെയധികം മൃദുലമായ ഒരു പാറയെ മാറിയിരിക്കുന്നു. ഇതൊക്കെ ഒരു മെഷീൻ ഉപയോഗിച്ച് പൊട്ടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി മാർബിൾ നമുക്ക് ഇതിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാം. ഇതാ ചാട്ടത്തിൻ്റെ ഒരു കാഴ്ച. ഏതാണ്ട് 300 അടി മുകളിൽ നിന്ന് താഴേക്കാണ് ഇത് ചാടുന്നത്. ഇതിൻ്റെ വർഷകാല കാഴ്ച അതിരസകരവും മനോഹരമായിരിക്കും. പക്ഷേ ഇതിൻ്റെ അടുത്തൊന്നും ഇങ്ങനെ നിൽക്കാൻ കഴിയത്തില്ല. പിന്നെ ഇതാ ഒരുപാട് ആളുകൾ നമ്മുടെ സമീപ ജില്ലകളിൽ നിന്നും മറ്റുമൊക്കെ വന്ന് ഇവിടെ അവരുടെ ഉല്ലാസവേള
ആസ്വദിച്ച് ആനന്ദിക്കുന്നു, കുളിച്ച് തിമിർക്കുന്നു. പിന്നെ ഞാൻ കണ്ട വേറൊരു രസകരമായ കാഴ്ച, ഏതോ ഒരു അപൂർവ ഇനം
അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. വൈദ്യുതി വോൾട്ടേജ് ക്ഷാമം ശക്തമായ രീതിയിൽ തുടരുന്ന മലബാർ മേഖലയെ പരിപോഷിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിന് വേണ്ടി 2015 ഈ വൈദ്യുത നിലയം നിലവിൽ വന്നത്. 9.01 മെഗാവാട്ട് വൈദ്യുതിയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് പറയുന്നു. അന്നത്തെ വൈദ്യുത മന്ത്രിയായിരുന്ന ആര്യാടൻ മുഹമ്മദാണ് ഇത് നാടിന് വേണ്ടി സമർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ വോൾട്ടേജ് ക്ഷാമം നമ്മുടെ മലബാർ മേഖലയിൽ ഈ നിലമ്പൂർ ഭാഗങ്ങളിലുള്ള മേഖലകളിലൊക്കെ ഒരു പരിഹാരമായിട്ടുണ്ട് ഇത് കാരണമെന്ന് പറയപ്പെടുന്നു. വർഷകാലത്താണ് ഇവിടെ ഉൽപ്പാദനം നടന്നു വരുന്നത്. ഇപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളും യാതൊരു തടസ്സവുമില്ലാതെ കാണാൻ കഴിയും. ശക്തമായ ജനറേറ്ററുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ സ്ഥാപിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിൽ നിന്നും നേരത്തെ കണ്ട ആ മലയുടെ മുകളിൽ നിന്നും സ്പിൽവേ വഴി പൈപ്പ് ലൈൻ താഴേക്ക് ഇട്ടിട്ട് അത് ഇവിടെ വന്ന് ജനറേറ്റർ ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടി സ്ഥാപിച്ച ജനറേറ്ററുകളാണ് കാണുന്നത്. ചില്ലുജാലകത്തിലൂടെ മാത്രമേ അത് കാണാൻ സാധിക്കുകയുള്ളൂ. ഏതാണ്ടൊരു 4-5 ജനറേറ്ററുകളുണ്ട് അവിടെ അതിൻ്റെ ഉള്ളിൽ. അത് പ്രവർത്തിക്കുന്ന സമയം ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞു ആ കാഴ്ചകൾ. ഇനി ഞാൻ നേരെ പോയത് അതിൻ്റെ തടയണ നിർമ്മിച്ച് വെച്ച ഒരു ഭാഗത്തേക്കാണ് പോയത്. അവിടെ ഒരു വ്യൂ പോയിൻറ്റും ഒരു വാച്ചിങ് ടവറും നിർമ്മിച്ച് വെച്ചിരിക്കുന്നു. ആ വാച്ചിങ് ടവറിൻ്റെ മുകളിൽ നിന്നുമുള്ള കാഴ്ച, ആ തടയണയും അതുപോലെ തന്നെ അതിൻ്റെ പരിസര പ്രദേശങ്ങളും. ഇവിടെയൊക്കെ വരികയാണെങ്കിൽ രസകരമായ ഒരു അനുഭവം തന്നെയാണ് ഉണ്ടാവുകയെന്ന് തീർച്ചയാണ്. ഏതായാലും നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യുക. മൻസൂർ മമ്പാട് ട്രാവലോഗ്. താങ്ക് യു വെരി മച്ച്.